പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറയണ്ടായി. അത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. കൊറോണ വൈറസിന്റെ ഗൗരവം വേണ്ട സമയത്ത് തിരിച്ചറിഞ്ഞു എന്നുള്ള ഒരു യോഗ്യത തീർച്ചയായിട്ടും ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്. അതിൽ നമുക്ക് മോദിയെ അനുമോദിക്കേണ്ടതുണ്ട്. ഇന്ന് അദ്ദേഹം പറഞ്ഞത് ആർക്കും ഒരെതിരും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. മുതിർന്നവരെ ശ്രദ്ധിക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണം, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കണം, പിന്നെ എന്ത് കാരണമുണ്ടെങ്കിലും ജീവനക്കാരെ പിരിച്ചുവിടരുത്, ആരോഗ്യ പ്രവർത്തകരെ ആദരിക്കണം, ലോക്ക്ഡൌൺ നിർദ്ദേശങ്ങൾ പാലിക്കണം തുടങ്ങിയുള്ള കാര്യങ്ങളാണ്. അതില് ഒന്നിന്റെ പേരിലും നമ്മൾ അത് എതിര് പറയാൻ പാടില്ലാത്തതാണ്. അപ്പൊ ഇപ്പൊ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാല് മതത്തിന്റെ കാര്യം വരുമ്പോ, ജാതി ആചാരങ്ങളുടെ കാര്യം വരുമ്പോ ആളുകൾ ലോക്ക്ഡൌൺ നിർദ്ദേശങ്ങൾ മറന്നുപോവാണ്. ഇപ്പോ നമ്മള് വളരെയധികം, ഞാനടക്കമുള്ള ആളുകൾ വലിയ പ്രതിഷേധം പറഞ്ഞതാണ് ഡൽഹിയിൽ നിസാമുദ്ദീനിലെ തബ്ലീഗി ജമാഅത്തിന്റെ മീറ്റിംഗ്. അപ്പോ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോ ഞാനിവിടെ കോഴിക്കോട്ടുകാരനാണ്, ഞാൻ പത്രത്തിൽ കണ്ടതാണ്, കോഴിക്കോട്ട് വിഷുവിന്റെ തലേന്ന് വലിയ ആൾക്കൂട്ടം സാധനം വാങ്ങാൻ വേണ്ടിയും പടക്കം വാങ്ങാൻ വേണ്ടിയും പച്ചക്കറി വാങ്ങാൻ വേണ്ടിയൊക്കെ വരികയാണ്. ഒരു ഉദാഹരണം പറയാം. അപ്പൊ നമ്മളിത് മറന്നു പോകുന്നു എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. അപ്പോ അത് ഏതെങ്കിലും ഒരു മതത്തെയോ ജാതിയെയോ പാർട്ടിയെയോ മാത്രം ബാധിക്കുന്നതല്ല ഇത്. ഒരാളുടെ അശ്രദ്ധ എവിടേക്കൊക്കെ ചെന്ന് പറ്റാന്ന് യാതൊരു തരത്തിലുള്ള മുൻകരുതൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത തരത്തിലാണ് ഈ രോഗാണുവിന്റെ വ്യാപനം ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കാര്യത്തോടൊക്കെ ആർക്കും എതിർക്കാൻ പറ്റുന്ന ഒന്നുമില്ലൊക്കെ നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഞാൻ അതില് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയെ പറ്റിയുള്ള എൻ്റെ ഒരു പ്രതികരണം ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ നാനാഭാഗത്തും പ്രത്യേകിച്ച് കേരളത്തില് അനവധി ആളുകള് വിദേശ രാജ്യങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട്. അമേരിക്കയില്, ഇംഗ്ലണ്ടില്, ഗൾഫ് നാടുകളിൽ, അങ്ങനെ നമ്മളിപ്പോ സാമാന്യമായിട്ട് പ്രവാസികൾ എന്ന് നമ്മൾ ധാരണ പറയുന്നത്. അപ്പോ അവരെ രക്ഷിക്കാനുള്ള ഏതെങ്കിലും ഒരു പദ്ധതി ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ കണ്ടില്ല. ഇതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പാവപ്പെട്ടവരെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും എതിർക്ക് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, സഹായിക്കണ്ടേ? അതിന് എന്ത് പദ്ധതിയാണ് പ്രധാനമന്ത്രി ഈ രാഷ്ട്രത്തിന് മുമ്പിൽ വെക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞിടത്തോളം പറഞ്ഞിട്ടില്ല. അതായത് ഇപ്പോ കേരളത്തിലെ ഒരു കാര്യം പറയാം. ഇവിടെ ഇപ്പം ഒരു സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലങ്ങൾ, സമൂഹ അടുക്കള എന്ന് പറഞ്ഞിപ്പോ കേരളത്തിലുണ്ട്. ഇതുപോലെ 20 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന ഒരു സംവിധാനം വേണം എന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ നാട്ടിലെ മുക്കത്ത് അങ്ങനെ ഒന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, പുറത്തിറങ്ങാൻ വയ്യാത്തതുകൊണ്ട് പത്രത്തിൽ വായിക്കുകയാണ്. അങ്ങനെ ആ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന്റെ സമ്പ്രദായം എന്താണ്, അതിന് ഗവൺമെന്റ് ഭാഗത്ത് നിന്നുണ്ടാവുന്ന സാമ്പത്തികമായ പിന്തുണ എങ്ങനെയാണ് എന്നൊന്നും ഇതിനകത്ത് എവിടെയില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? അതായത് രോഗമില്ലാത്ത ആളുകൾ തന്നെ, രോഗാണുബാധയില്ലാത്ത ആളുകൾ തന്നെ തൊഴിലില്ലാതെയായിട്ട് പട്ടിണിയാവുന്ന സ്ഥിതിയുണ്ട്. ഇപ്പോ കേരളത്തിലെ ഗവൺമെന്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന തൊഴിലാളികളുടെ കാര്യം കൂടി ശ്രദ്ധിക്കുന്ന തരത്തിൽ മാതൃകാപരമായി പെരുമാറുന്നുണ്ട്. അപ്പോ ഈ തരത്തില് തൊഴിലാളികളോ ദാരിദ്ര്യത്തിലേക്ക് താഴെ നിൽക്കുന്നവരോ, ഇപ്പൊ ഇവിടെ സൗജന്യ റേഷൻ കൊടുക്കുന്നുണ്ട് കേരളത്തിൽ, അത്തരം പദ്ധതികളെ പറ്റിയൊന്നും എനിക്ക് വളരെ സങ്കടം തോന്നുകയാണ്. പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് ആലോചിക്കാത്തത്, എന്തുകൊണ്ടാണ് പറയാത്തത്? അതായത് ഈ ദിവസ വരുമാനം ഇത്ര രൂപയിൽ താഴെയുള്ള ആളുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് ഇന്ന സഹായം തരും, അത് സംസ്ഥാന ഗവൺമെന്റ് അവർക്ക് എത്തിക്കണം എന്നൊരു പാക്കേജ് അദ്ദേഹം പറയണല്ലോ. അല്ലാതെപ്പോ ഈ മുതിർന്നവരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം എന്ന് നിശ്ചയമായിട്ട് കാര്യമില്ല, അതിനുള്ള സൗകര്യം വേണല്ലോ. അപ്പോ
പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കണം. അപ്പൊ അത് തീർച്ചയായിട്ടും ഭക്ഷണം അതിലൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ആളുകൾക്ക് മര്യാദയ്ക്ക് ജോലിക്ക് പോവാതെ കൂലി കിട്ടാതെ വേറൊന്നും സഹായം കിട്ടാതെ ആളുകൾ പട്ടിണി കൊണ്ട് മരിക്കുന്ന സ്ഥിതി വരെ ഇനിയിപ്പോ, അതായത് കൊറോണ കൊണ്ട് പുറത്തിറങ്ങാൻ വയ്യ, എവിടെയും ജോലിയില്ല എന്ന് വരുമ്പോ, എനിക്കറിഞ്ഞൂടാ നമ്മുടെ മലമുകളിൽ കാടുകളിലൊക്കെ താമസിക്കുന്ന ആദിവാസികളുടെ സ്ഥിതി എന്താ? കാരണം അവിടെ ഇപ്പൊ ഈ സമയത്ത് പത്രക്കാരും എത്തൂല, രാഷ്ട്രീയക്കാരും എത്തൂല, എത്തിയാൽ തന്നെ അറിയാൻ വഴിയില്ല. അപ്പൊ അവർക്കൊക്കെ സ്ഥിതി എന്താണ്? അപ്പൊ അങ്ങനെ ആദിവാസികൾക്ക് വേണ്ടിയോ ദളിതർക്ക് വേണ്ടിയോ തൊഴിലാളികൾക്ക് വേണ്ടിയോ ദാരിദ്ര്യത്തിന് താഴെയുള്ള ആളുകൾക്ക് വേണ്ടിയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പാക്കേജ് അദ്ദേഹം പ്രഖ്യാപിച്ചില്ല എന്നുള്ളത് എനിക്ക് വളരെ കഷ്ടമായിട്ട് തോന്നുകയാണ്. ഇതുപോലെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരെ ബഹുമാനിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. വളരെ ശരിയായ കാര്യം. കാരണം കേരളത്തിൽ പോലും, അതായത് ഇവിടെ ഇപ്പം വളരെ മിടുക്കായിട്ട് ഇതൊക്കെ നടന്ന ഇവിടെ പോലും അവരോട്, ആരോഗ്യ പ്രവർത്തകരോടും പോലീസിനോടൊക്കെ നിസ്സഹകരിക്കുക, അവരെ അവഗണിക്കുക, അവരെ അവമാനിക്കുക, ചിലപ്പോൾ അവരെ തെറി പറയുക, ചിലപ്പോൾ ശാരീരികം ആക്രമിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം മതവിശ്വാസത്തിന്റെ പേരിലോ ദൈവത്തിന്റെ പേരിലോ ഒക്കെ ഇങ്ങനെ ചെയ്തതായിട്ട് വാർത്തകളുണ്ട്. അത് ഏതൊക്കെയാണ് യഥാർത്ഥ വാർത്ത, ഏതൊക്കെയാണ് വ്യാജ വാർത്ത എന്നറിയാത്തതുകൊണ്ടാണ് ഞാനത് ഉദ്ധരിക്കാത്തത്. അപ്പൊ അതിൽ ഞാൻ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മേഖലയിൽ ഏറ്റവും വലിയ പ്രവർത്തനം നടത്തുന്നത് എന്റെ കണക്കിന് നഴ്സുമാരാണ്. അവരാണ് എല്ലാ കാലത്തും നമ്മുടെ ആരോഗ്യ മേഖലയിലെ വലിയ സേവനം നടത്തുന്നത്. ഇപ്പോ നമ്മളിപ്പോ കേരളത്തിലെ കാര്യം പ്രത്യേകിച്ച് നമുക്ക് അറിയാം, പ്രവാസികൾ എന്ന് പറയുന്നത് തുടങ്ങുന്നത് തന്നെ നഴ്സുമാരിലാണ്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക്, അമേരിക്കയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ജർമ്മനിയിലേക്കോ ഫ്രാൻസിലേക്കോ ഒക്കെ കേരളത്തിൽ നിന്ന് വ്യാപകമായ ആളുകൾ പോകാൻ തുടങ്ങുന്നത് നഴ്സുമാർ അവിടെ എത്തുന്നു. പിന്നെ അവരുടെ ഭർത്താക്കന്മാരോ ആങ്ങളമാരോ മക്കളോ കസിൻസോ ഒക്കെ വരുന്നു, അങ്ങനെയാണ് പിന്നെ ആണുങ്ങൾ വരുന്നത്. ആദ്യം പോകുന്ന ഈ പെൺകുട്ടികളാണ്. അപ്പൊ അവർക്ക് ഇവിടെ കേരളത്തിൽ സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും ശമ്പളം വളരെ കുറവാണ്. ഡോക്ടർമാർക്ക് ന്യായമായ ശമ്പളമുണ്ട്, മര്യാദയ്ക്കുള്ള ശമ്പളം കിട്ടുന്നില്ല. അപ്പൊ ഇവർക്ക് ആദരം മാത്രം പോരാ, നന്ദി മാത്രം പോരാ, ഇവർക്ക് അവരർഹിക്കുന്ന പ്രതിഫലം ശമ്പളം കിട്ടണം. അത് കേരളത്തിൽ പോലും മോശമാണ് എന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ സ്ഥിതി എന്താണ്? അപ്പോ അത്തരം കാര്യങ്ങളിൽ കൃത്യമായിട്ട് പഠിച്ച് ഇന്നത് ചെയ്യണം എന്ന് സംസ്ഥാന ഗവൺമെന്റുകളോടും സ്വകാര്യ മേഖലയോടും പറയേണ്ട ഒരു ഉത്തരവാദിത്വം പ്രധാനമന്ത്രിക്ക് ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ ഇതില് ഞാനിത് എൻ്റെ ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഒന്ന് സമാഹരിച്ച് പറയാം. ഇതിലിപ്പോ തീർച്ചയായിട്ടും എല്ലാ സ്റ്റേറ്റുകളിലും, പ്രത്യേകിച്ച് കേരളം, ഹൈദരാബാദ് തുടങ്ങിയുള്ള സംസ്ഥാനങ്ങളിൽ വളരെയധികം ആളുകൾ വിദേശത്തുണ്ട്. അവരുടെ പണവും സൗകര്യവും സന്മനസ്സും ഉദാരതയും ഉപയോഗിച്ചാണ് ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളും പല സാംസ്കാരിക സംഘടനകളും പല മതസ്ഥാപനങ്ങളും നടക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ പള്ളിക്കോ അമ്പലത്തിനോ ചർച്ചിനോ സംഭാവന കൊടുക്കുക, അല്ലെങ്കിൽ കലാകാരന്മാരെ പങ്കെടുപ്പിക്കുന്ന പാട്ടുകാരെയോ നടന്മാരെയോ മിമിക്രിക്കാരെയോ പങ്കെടുപ്പിക്കുന്ന പരിപാടികൾ നടത്തുക, അല്ലെങ്കിൽ സാഹിത്യോത്സവങ്ങൾ നടത്തുക, ഇതിലൊക്കെ സംഭാവനയായിട്ടും പരസ്യമായിട്ടൊക്കെ ഒരുപടി ലക്ഷക്കണക്കിന് ഉറുപ്പ്യ തരുന്ന കൂട്ടരാണ് പ്രവാസികൾ. അപ്പോ അവർക്ക് വേണ്ടി എന്ത് പാക്കേജാണുള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോ ഇതുപോലെ ഈ ആളുകളെ സഹായിക്കണം എന്ന് പറയുമ്പോൾ ഏത് ആളുകൾ ഏത് തലത്തിൽ ഏത് തരത്തിൽ സഹായിക്കാനുള്ള പാക്കേജാണ് കേന്ദ്ര ഗവൺമെന്റ് അടുത്തുള്ളത് എന്നുള്ളത് വ്യക്തമല്ല. അപ്പോ അദ്ദേഹം പ്രധാനമന്ത്രി പറഞ്ഞ നല്ല കാര്യങ്ങളെ കെടുത്തി പറയാനല്ല ഞാൻ സംസാരിക്കുന്നത്. അതിൽ ഒരു ഞാൻ ആവർത്തിക്കുകയാണ്, ഒരു കാര്യത്തെ പറ്റി ആർക്കും പരാതി പറയാനുണ്ടാവില്ല. പക്ഷേ അത് വെറും ഒരു പ്രസംഗമായിട്ടോ പ്രഖ്യാപനമായിട്ടോ ഉപദേശമായിട്ടോ നിന്നു പോവും. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വരുമ്പോൾ അതിന് ഫലം ഉണ്ടാവണം. ആ ഫലം ഉണ്ടാവണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ഇന്നത് ചെയ്യണം, സ്വകാര്യ മേഖല ഇന്നത് ചെയ്യണം, പൊതുമേഖലയിൽ ഇന്നിന്ന കാര്യങ്ങൾ വേണം, അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇന്ന ഇന്ന സഹായങ്ങൾ ഉണ്ടാവും, ഇന്ന ഇന്ന സഹകരണം ഉണ്ടാവും
എന്ന തരത്തിൽ ഒരു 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 വാക്കായിട്ടല്ലാതെ പ്രവൃത്തിയായിട്ട് പുലരാനുള്ള ഒരു സൗകര്യം ഉണ്ടാവും എന്ന് ആളുകൾക്ക് തോന്നുമ്പോഴേ അത് വലിയൊരു ആശ്വാസമാകുള്ളൂ. അപ്പൊ ഇത് കേട്ടാൽ പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾക്ക്, തൊഴിലാളികൾക്ക്, തൊഴിലാളി എന്ന് പറഞ്ഞപ്പോ തൊഴിലില്ല, അതാണ്, അവർ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് തൊഴിലില്ല, കാരണം പുറത്തിറങ്ങാൻ വയ്യ. എന്ത് തൊഴിലാളിയാണെങ്കിലും ഒരു ഓട്ടോറിക്ഷക്കാരനാണ്, ഓട്ടോറിക്ഷ ഓടുന്നില്ല, പിന്നെ അയാൾക്ക് വരുമാനം ഉണ്ടാവില്ലോ. അതുപോലെ വേറെ ഇപ്പം ആരോഗ്യ മേഖലയിലുള്ള ആളുകൾക്ക് വെച്ച് വേറെ ആർക്കും ഒരു ജോലിയില്ല, പിന്നെ സ്ഥിരം ജോലിയുള്ള ശമ്പളക്കാർക്ക് പരിഭ്രമിക്കാനില്ല, അങ്ങനെയല്ലല്ലോ നിത്യവേതനക്കാരായ തൊഴിലാളികളുടെ സ്ഥിതി. അതുകൊണ്ട് ഞാന് എല്ലാ ആളുകൾക്കും വേണ്ടി, എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടി ഈ പറയുന്ന കാര്യങ്ങള് മുഖ്യമന്ത്രിയുടെ ഓഫീസും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും ഇന്ത്യൻ പൗരന്മാരും ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരിക്കലും കൂടി അത് ആവർത്തിക്കാം. അതായത് നമ്മുടെ ആരോഗ്യ മേഖലയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരായ നഴ്സുമാരുടെ സേവന വേതന വ്യവസ്ഥ മെച്ചപ്പെടുത്താനുള്ള പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിക്കണം. അന്യരാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാനോ അവിടെ സ്വസ്ഥമായിട്ടിരിക്കാൻ എന്താ വേണ്ടത് വെച്ചാൽ ആ കാര്യം ഏറ്റവും അടിയന്തരമായി വേണ്ട ഒരു കാര്യമാണ്. പിന്നെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണമായിട്ടോ പണമായിട്ടോ മരുന്നായിട്ടോ ഒക്കെ സാധനങ്ങൾ എത്തിക്കാനുള്ള ഒരു സംവിധാനം മറ്റ് എല്ലാ സംസ്ഥാനങ്ങളോടും കൂടി ആലോചിച്ചിട്ട് ഒരു പാക്കേജ് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. അപ്പോൾ മാത്രമേ ഇത്തരം പ്രസ്താവനകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മൂല്യം ഉണ്ടാവുകയുള്ളൂ എന്നാണ് എന്റെ വിചാരം. ബിഗ് ബ്രേക്കിംഗ് കേരളയുടെ വാർത്തകൾ നേരത്തെ അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ അടിക്കാനും മറക്കരുത്.